അപ്പോൾ ആദ്യം തന്നെ ഞാൻ നിങ്ങൾക്ക് ആ സംഭവം കാണിച്ചു തരാം. ഇതെന്താണ് സംഭവം എന്ന് നിങ്ങളൊന്ന് ഗസ് ചെയ്തിട്ട് ഇപ്പോൾ തന്നെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. ഫ്രണ്ട്സ്, ഇത് നമ്മുടെ അപ്പുപ്പന്താടിയാണ്. ഇതേത് പൊട്ടിയിട്ട് ഇതിൽ നിന്ന് അപ്പുപ്പന്താടിയൊക്കെ വരാനായിട്ട് തുടങ്ങി. അപ്പുപ്പന്താടിയാണ്, അപ്പുപ്പന്താടിയുടെ കായാണ് ഇത്. ഇത് പൊട്ടിയിട്ടില്ല, ഇത് പച്ചയാണ്. ഇത് പൊട്ടിയതാണിത്, ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്ന് അപ്പുപ്പന്താടി പുറത്ത് വരാനായിട്ട് തുടങ്ങിയിട്ടില്ല. അപ്പം പുറത്ത് വന്നതാണ് ഇത്. ഇത് പൊട്ടിയിട്ട് പുറത്ത് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പുപ്പന്താടികൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് പച്ചയാണ്. ഇത് കുറച്ചുകൂടി ഒരു ബ്രൗൺ കളർ ആകുമ്പോൾ ഇത് പൊട്ടാനായിട്ട് തുടങ്ങും. അങ്ങനെ പൊട്ടിയതാണ് ഇത്. ഏകദേശം ഈ ഒരു കളർ ആകുമ്പോഴത്തേക്കും ഇത് പൊട്ടാനായിട്ട് തുടങ്ങും. ഇങ്ങനെയാണ് ഇത് ഇരിക്കുന്നത്. അപ്പുപ്പന്താടി കാണാത്തവർക്കായി കാണിച്ചു തരാം. ഇതാണ് അപ്പുപ്പന്താടി. എല്ലാവരും കണ്ടിട്ടുണ്ടാവും, എങ്കിലും കാണാത്തവർക്കായാണ് ഇത് കാണിച്ചു തന്നിട്ടുള്ളത്. ഇത് വിടർന്നിട്ടില്ല. ഇത് കുറച്ചുകൂടി സമയം എടുക്കും വിടരാനായിട്ട്. ഇപ്പോൾ ഇത് വിടർന്നിട്ടില്ല. ഇനി ഞാൻ ഇതുവരെ കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ള അപ്പുപ്പന്താടികളൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ സീസൺ ഒന്നും തുടങ്ങിയിട്ടേ ഉള്ളൂ. കുറച്ചുകൂടി കഴിയുമ്പോൾ നമുക്ക് ഇവിടെ എല്ലാ അപ്പുപ്പന്താടികളാണ്. അപ്പോൾ ഞാൻ കുറച്ചുകൂടി കളക്ട് ചെയ്ത് വെക്കാം. എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഇതിൽ നിന്ന് തുടങ്ങാം. ഇതിൽ ജീവൻ ഉള്ളതുകൊണ്ട് ജീവൻ ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഇതിൽ ഏകദേശം ഇത്രയേ ഉള്ളൂ. ഇനി ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ വിത്ത് കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ വിത്ത്. ഇനി നമുക്ക് ഇതിലുള്ളതും കൂടെ കാണാം. കാണാനായിട്ട് ഒന്നുമില്ല, ഇതിൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതിൽ കൂടുതലും ജീവനുള്ളതാണുള്ളത്. അപ്പോൾ ഇതിൽ കഴിഞ്ഞു. ഇനി നമുക്ക് ഇതുകൂടി തുറന്നു നോക്കാം. ഇത് കുറച്ച് പഴയതാണ്. അപ്പോൾ ഇതിൽ ജീവനുള്ളതൊക്കെ കഴിഞ്ഞു. ഇതിൽ കൂടുതലും ജീവനില്ലാത്തതാണ്, എങ്കിലും ജീവനുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ കുറച്ചേ ഉള്ളൂ. ഇനി ഒരു കളക്ഷൻ കൂടി ഉണ്ട്, ഞാൻ കാണിച്ചു തരാൻ. ഒരു കവറിലുണ്ട്. കവറിൽ ഈ കവറിലാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെടുത്ത് പുറത്ത് കാണിക്കുന്നില്ല. ഞാൻ കുറച്ചുണ്ട്, ഞാൻ പുറത്തെടുത്ത് കാണിക്കുന്നില്ല. പിന്നെ ഇത് പറക്കി വെക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അത് പുറത്തോട്ടൊക്കെ പോവും. അപ്പോൾ അത് പറക്കി വെക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് പുറത്തെടുത്ത് കാണിക്കുന്നില്ല. ഓക്കെ, ഇത്രയേ ഉള്ളൂ കളക്ഷനായിട്ട്. പിന്നെ ബാക്കിയുള്ളത് ഞാൻ കളക്ട് ചെയ്ത് വെക്കാം. എന്നിട്ട് നിങ്ങളെ ഞാൻ കാണിക്കാം. ഫ്രണ്ട്സ്, ഇതാണ് ഇതിൻ്റെ വിത്ത്. അപ്പുപ്പന്താടി ആയിക്കൊണ്ടിരിക്കുകയാണ് ഇതിൽ നിന്നും. അപ്പോൾ ഞാൻ കുറച്ച് വിത്തും ഇതുപോലെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുഴിച്ചിട്ട് വെക്കാം, ചിലപ്പോൾ കിളിച്ചാലോ. അപ്പോൾ ഞാൻ ഒന്നുകൂടി പറയാം. ഇതാണ് ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ്. ഇത് പച്ചയാണ്. കുറച്ചുകൂടി കഴിയുമ്പം ഇത് ഈ കളറാകുമ്പോൾ ഇത് പൊട്ടാനായിട്ട് തുടങ്ങും. ഇതേപോലെ. അതിനുശേഷം ഇതിൽ നിന്നും അപ്പുപ്പന്താടികളൊക്കെ പുറത്ത് വരാനായിട്ട് തുടങ്ങും. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ സ്റ്റേജ്. അപ്പം ഇവിടെയൊക്കെ ഒത്തിരി അപ്പുപ്പന്താടികൾ ഉണ്ട്. ഇതിൻ്റെ ചെടികളൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം ഞാൻ കുറച്ച് ശേഷം ഇങ്ങനെ കളക്ട് ചെയ്ത് വെക്കാണ്. അപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതേപോലെ പരിശീലിത്തേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ബൈ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.